ജലജീവൻ മിഷൻ അയ്യപ്പൻകോവിലിൽ പൈപ്പിടാനെടുക്കുന്ന കുഴികൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. വേരികുളം ആലടി റോഡിലാണ് ആഴ്ചകളായി ഗതാഗതം തടസ്സപ്പെടും വിധം കുഴികൾ എടുത്തിരിക്കുന്നത്. റോഡിലെ വളവുകൾ നിറഞ്ഞ സ്ഥലങ്ങളിലാണ് മൺകൂണകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ അധികൃതരുടെ മെല്ലപ്പോക്ക് കാരണം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഗതാഗതത്തിന് തടസ്സം നേരിടുകയാണ്. നിർമ്മിച്ച കുഴികൾ മൂടാതെ കിടക്കുകയാണ്. കുഴികൾ മൂടിയ ഭാഗങ്ങളിൽ മണ്ണ് ഇപ്പോഴും റോഡിൽ കിടക്കുന്നുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പ്രദേശമാകെ പൊടി പറക്കുകയാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരും പ്രദേശവാസികളും മാസങ്ങളായി പൊടി തിന്നും മടുത്തു കഴിഞ്ഞു. ത്രിതല പഞ്ചായത്തുകൾ പുതിയതായി നിർമ്മിച്ച റോഡും ഐറിഷ് ഓഡിയവും കുത്തിപ്പൊളിക്കുന്നത് നാട്ടുകാർ പലരും ചോദ്യം ചെയ്തിരുന്നു. പലയിടങ്ങളിലും കരാറുകാരുമായി വാക്കു തർക്കത്തിനും ഇടയാക്കിയിരുന്നു. തർക്കത്തെ തുടർന്ന് പണി നിർത്തിവെച്ച സംഭവങ്ങളുമുണ്ട്. കുഴികൾ എടുത്തിട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. തുടർ നടപടി ചെയ്യാതെ കരാറുകാരൻ അടുത്ത സ്ഥലത്ത് പണി നടത്തി വരികയാണ്. ഈ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് മേരികുളം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മേരികുളം ആലടി റൂട്ടിൽ നിരവധി സ്ഥലങ്ങളിൽ പൈപ്പിന് കുഴിയിടാനായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടിരിക്കുകയാണ്. ഇത് കാലങ്ങളായി ഈ പ്രവൃത്തി ചെയ്തിട്ട് ഇത് മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത് തീർക്കേണ്ട ജോലിയാണ്. ഈ മണ്ണെടുത്തിട്ടിരിക്കുന്നത് മൂലം പല സ്ഥലങ്ങളിലും ഗതാഗതക്കുരുക്കും റോഡ് അപകടങ്ങളും നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ജലജീവൻ മിഷന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും മാസങ്ങളായിട്ട് ഈ പ്രവൃത്തിയുടെ മേൽ നടക്കുന്നില്ല. ആലടി കുരിശുമല കുടിവെള്ള പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് സമീപ പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷന്റെ നിർമ്മാണം നടക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വിവിധ പാതയോരങ്ങളിൽ പൈപ്പുകൾ ശേഖരിച്ചെങ്കിലും പണി തുടങ്ങിയത് വളരെ വൈകിയാണ്. ഇതിനുശേഷം പണികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഇത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുമുണ്ട്. ആലടി മേരികുളം റോഡിന്റെ പാറ പൊട്ടിക്കുന്നതിൽ വരുന്ന കാലതാമസമാണ് പണി പൂർത്തീകരിക്കുന്ന തടസ്സമെന്നാണ് കരാറുകാരൻ പറയുന്നത്. എന്നാൽ പണി തീർന്ന ഭാഗത്ത് റോഡിൽ നിരുന്ന മണ്ണ് നീക്കം ചെയ്യാൻ പോലും നടപടി ഉണ്ടായിട്ടില്ല. പദ്ധതിയുടെ പൂർത്തീകരണം എന്നുണ്ടാകുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇടുക്കി വിഷൻ ന്യൂസ്, അയ്യപ്പൻകോവിൽ.